ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ക്രീം ചിക്കനാണ് ചെയ്യുന്നത്. അതിന് വേണ്ടത് ഞാൻ കുറച്ച് പാർസ്ലി എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒറിഗാനോ, ഇത് കുറച്ച് ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഡ്രൈഡ് മാംഗോ പൗഡറാണ്. ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഗാർലിക് പൗഡറാണ്. ഇത് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വൈറ്റ് പെപ്പർ പൗഡർ. ഇത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുക്കിംഗ് ക്രീമാണ്, ഫ്രഷ് ക്രീമാണ്. ഇത് കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു 2 സ്പൂണുണ്ട്. പിന്നെ ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ ക്രീം ചീസ് എടുത്തിട്ടുണ്ട്, ഇത് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതൊരു ഹാഫാണിൻ്റെ, ഇത് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാം. ഇത് മസാല പുരട്ടി വെക്കണം. ഇത് ഞാൻ ആദ്യം തന്നെ ഒരു 4 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, വലിയ പീസാണ് ഇത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു അരമണിക്കൂർ വെച്ചിരുന്നതാണ്. ഇത് സാധാരണ കുരുമുളക് പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടി പുരട്ടിയിട്ട് 1 മണിക്കൂർ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാല പുരട്ടിയെടുക്കാം. നമുക്ക് ഇത് പുരട്ടി വെക്കാനുള്ള മസാല റെഡിയാക്കാം. നമുക്ക് ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ ബൗളിലേക്ക്. ചീസ് ക്രീം ഇട്ട് കൊടുക്കുക. ഇത്രയും വേണം. ഇതിൻ്റെ പേര് തന്നെ ക്രീം ചിക്കൻ എന്നാ, അതുകൊണ്ട് ഇത്രയും ക്രീം ചിക്കൻ ചീസും വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിൽ ഫസ്റ്റ് തന്നെ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ. ഒരു ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് 1 മണിക്കൂർ മസാല തേച്ച് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, താഴെ വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കേണ്ട, താഴെ വെച്ചാൽ മതി. 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ഉണ്ടാക്കാം. നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇപ്പോൾ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്രോക്കോളി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ട്. ഇത് ക്ലീൻ ചെയ്തിട്ട് വെച്ചതാണ്. കുറച്ച് പൊട്ടറ്റോ ഉണ്ട്, ബേബി പൊട്ടറ്റോ. പിന്നെ ഒരു ചെറി ടൊമാറ്റോസ് കുറച്ചുണ്ട്. പിന്നെ കുറച്ച് ബേബി ക്യാരറ്റ് ഉണ്ട്, ബേബി കോൺ ഉണ്ട്. പിന്നെ നമ്മളിത് ഒലിവ് ഓയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒന്നിച്ച് വേവണം. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് ഇനി ഇതിലേക്ക് ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റും ബേബിക്കോണും കൂടി ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിത് സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക.